എല്ലാവർക്കും സ്വാഗതം. നാളത്തെ സ്വർണ്ണവില അറിയാൻ വേണ്ടിയിട്ട് വളരെയധികം ആകാംക്ഷയോടെയാണ് നിങ്ങൾ എല്ലാവരും നിൽക്കുന്നതെന്നറിയാം. ആഗോള വിപണി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞതാണ് ഗോൾഡ് വിൽക്കരുതെന്ന്. ഓക്കെ, ഇന്ത്യയിൽ ഇന്ത്യയുടെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. എനിവേ, അതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത് എല്ലാ ദിവസവും കൃത്യമായ സ്വർണ്ണവില, ഏതാ സമയത്തുള്ള കൃത്യമായ സ്വർണ്ണവില അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ളവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണം അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ നാളത്തെ സ്വർണ്ണവില, ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ ഇന്നൊക്കെ ഇന്ത്യയിൽ പറഞ്ഞു 200 രൂപ ഇന്ന് കൂടാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞു. കൃത്യം 200 രൂപയാണ് ഇന്ന് രാവിലേക്ക് കൂടിയത്. ഇനി നാളത്തെ സ്വർണ്ണവില എന്താണ് ഇപ്പോൾ വിപണി പ്രകാരം പറയാം. അതിൻ്റെ മുമ്പ് പറയാനുള്ള വളരെ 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 പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ഡേറ്റാസുകൾ ഇന്ന് വരാനുണ്ട്. കുറച്ചുകൂടി പ്രത്യേകിച്ച് ഫെഡറൽ ഫെഡറൽ ഒഫീഷ്യൽസ് സംസാരിക്കാനുണ്ട്. പക്ഷേ അതിലേക്കാളും ഏറ്റവും വലിയ കാര്യം, 4 വീക്ക് ഹൈയിൽ ആഗോള വിപണിയിൽ സ്വർണ്ണവില കുതിച്ചു ഉയർന്നു. നിയർലി സ്റ്റോക്ക് അല്പം ചെറിയ രീതിയിലൊന്ന് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂടിയും സ്വർണ്ണവില 4 ആഴ്ചയിലെ ഏറ്റവും വലിയ പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. ഒന്ന്, ഒരു നിമിഷം തന്നെ ആഗോള വിപണിയിൽ തന്നെ സ്വർണ്ണവില 1788-90 തൊട്ടു അല്ലെങ്കിൽ ചുംബിച്ച് പോന്നു എന്ന് പറയാം. ചുംബിച്ചിട്ടില്ല, അതിനടുത്ത് പോയിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു. ആ ഒരു നിലക്ക് അത്രമാത്രം രീതിയിൽ പിന്നെ വീണ്ടും അറ്റംപ്റ്റ് അതേ സ്ഥലത്തേക്ക് വീണ്ടും ഗോൾഡ് നടത്തി. അപ്പോൾ ഗോൾഡിന് ഒരു ചാർട്ട്, അതായത് പ്രത്യേകിച്ച് ചൈന, US ഒഫീഷ്യൽസ് തായ്വാൻ സന്ദർശിക്കുന്നുണ്ട്. അത് ചൈനക്ക് ഇഷ്ടമല്ല, അറിയാമല്ലോ ചൈനക്ക് തായ്വാനിലുള്ള നോട്ടം അടുത്ത റഷ്യ ഉക്രൈനാണ്. അത് അവിടെ കിടക്കട്ടെ, ഇത് അവസാനിച്ചാൽ അത് തുടങ്ങും, മനസ്സിലായോ? അങ്ങനെയാണ് നടക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ തീവ്രമായ നിലയിലുണ്ടെന്ന് രാവിലത്തെ ഇന്ത്യയിൽ പറഞ്ഞു. 5 മാസത്തെ ഏറ്റവും വലിയ രീതിയിലുള്ള മിസൈൽ അറ്റാക്കുകളൊക്കെ, റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ആ രീതിയിലുള്ള അറ്റാക്കുകളൊക്കെ നടക്കുന്നത്. മിക്കോറോയിലൊക്കെ ഭയങ്കരമായ രീതിയിൽ ആക്രമണം സൗത്തിലും വെസ്റ്റിലും, എസ്പെഷ്യലി സൗത്തിലൊക്കെ വലിയ രീതിയിൽ ഈവൻ റഷ്യൻ സോൾജേഴ്സിനെ വരെ ആക്രമിച്ചു എന്ന് പറയണ്ട, അവരെ പ്രതിരോധിച്ച് അവരെ കീഴ്പ്പെടുത്തി ഇട്ടുണ്ട്, ഐ മീൻ വധിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം എന്തിട്ടുണ്ട്, നടക്കുന്നുണ്ട് അവിടെ. ഇനിവേ, ഇത് ഇന്ത്യയിൽ പറഞ്ഞിട്ടല്ലോ, ഇതൊന്നും എന്തല്ല, യുദ്ധമല്ല, ഇതൊക്കെ നടക്കുന്നത് എന്താ, ഫിനാൻഷ്യൽ വാറുകളാണ്. പണ്ട് ഇന്ത്യയിൽ ഇങ്ങോട്ട് പറഞ്ഞു 2020 സംഭവിച്ചത്, അന്ന് നടന്നത് കോവിഡ് ക്രൈസിസ് അല്ല. അന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് അത് എന്തായിരുന്നു, അത് നടന്നിരുന്ന ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെപ്പണൈസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് നടത്തുന്ന ഫിനാൻഷ്യൽ വാറാണ് ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം. സോ അതിലേക്ക് കണ്ണും നട്ട് നോക്കുക, ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകും. ഒപെക് മീറ്റിംഗ് വരാനുണ്ട്, പിന്നെ കുറച്ച് ഡേറ്റാസുകളൊക്കെ വരാനുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീക്ക്ലി ജോൺസൺ റെഡ് ബുക്ക് ആൻഡ് ചെയിൻ സ്റ്റോർ സെയിൽസ് റീറ്റെയിൽ റിപ്പോർട്ടൊക്കെ വരാനുണ്ട്, അതൊക്കെ കിടക്കട്ടെ. അതിൽ നിന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, വേറെ അൽക്വയ്ദ ആക്രമിച്ചിട്ടുണ്ട്. സോറി, അൽക്വയ്ദ ആക്രമിച്ചതല്ല, അൽക്വയ്ദയെ അൽക്വയ്ദ ലീഡറിനെ US മിലിറ്ററി ഓപ്പറേഷനിലൂടെ വധിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാർക്കറ്റിനെ വലിയ രീതിയിലൊന്നും അത് ഇമ്പാക്ട് ചെയ്തിട്ടില്ല. ബട്ട് എല്ലാ സ്ഥലത്തും എന്തുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ട്, മനസ്സിലാക്കുക. നിങ്ങൾ മനുഷ്യൻ എവിടെയൊക്കെ ഉണ്ടോ അവൻ ആക്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. ഏതൊക്കെയോ ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ ആക്രമണങ്ങളൊന്നും നടക്കാതെ എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഭൂമിയിൽ മനുഷ്യൻ്റെ പരിപാടി തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വിഭവങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്നതിന് പകരം ഇത്. എന്നാലോ ഈ അസുഖമുള്ള ആളുകളൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ, അവിടെ പോയി കഴിഞ്ഞാൽ ആർക്കൊന്നും മടി വരില്ല, ഈ RCCയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള ഹോസ്പിറ്റലുകളൊക്കെ പോകും. അപ്പോൾ ഹെൽത്ത് ഉണ്ടോ എന്നാൽ അവൻ ഹെൽത്ത് കേടുവരുത്താനോ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ഹെൽത്ത് കേടുവരുത്താനോ ഇറങ്ങി പുറപ്പെടും. ആക്രാന്ത് എന്ന് പറയില്ലേ, അത് വേറെ വിഷയം. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് കാരണം എന്താ സംഭവിക്കുക വെച്ചാൽ, സേഫ് ഹെവൻ്റെ ഡിമാൻഡ് ഓൾറെഡി സിവിയർ രീതിയിൽ മണി പ്രിൻറ്റിംഗ് ഉണ്ട്. ഈ പ്രോബ്ലംസും ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസൊക്കെ അൾട്ടിമേറ്റ്ലി മണി പ്രിൻറ്റിങ്ങിലേക്ക് തന്നെ പോകുന്നത്. ഇൻഫ്ലേഷൻ സിവിയർ ആണ്, സ്ലോ ഗ്രോത്ത് ആണ്, സ്ലാഗ്ഫ്ലേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈ ഇൻഫ്ലേഷൻ ആൻഡ് ലോ ഗ്രോത്തും ഓൾറെഡി റിപ്പോർട്ട് ചെയ്ത് ഇന്ത്യയിൽ റിസഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യയിൽ ഇനി പറയണ്ടല്ലോ. അതുവരെ ഈൽഡിൻ്റെ കാര്യവും ഡോളറിൻ്റെ സൽപ്പ് ഉയർന്നിട്ടുണ്ട്, അത് കാര്യമാക്കണ്ട. ഓൾറെഡി ഇവിടെ റിസഷൻ ഉണ്ട് ഇന്ത്യയിൽ, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഫെഡറൽ അത് ഡിനേ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും അവർ ഡിനേ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസഷൻ്റെ ഡെഫിനിഷൻ മാറ്റിയിട്ടാണ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. ദാൻ റിസഷൻ എന്ന് പറഞ്ഞാൽ ടു സക്സസീവ് ജനറലി ഐഡൻറ്റിഫൈഡ് ബൈ കൺസിക്യൂട്ടീവ് ക്വാർട്ടേഴ്സിൽ അല്ലെങ്കിൽ ടു സക്സസീവ് ക്വാർട്ടറുകളിൽ GDP ഡൗൺ ചെയ്യുക. അത് സംഭവിച്ചു കഴിഞ്ഞു, ക്വാർട്ടർ 1 ക്വാർട്ടർ 2 റിപ്പോർട്ടുകളൊക്കെ വന്നു 2022. സോ ദാറ്റ് ഈസ് റെസിസ്റ്റൻസ്, ലോ ഗ്രോത്ത് ആണ് അത് പറയുന്നു, അതേപോലെ ഹൈ ഇൻഫ്ലേഷൻ ആണെന്ന് പറയുന്നു, ട്രേഡിംഗ് ഈസ് ലോ എല്ലാം പറയുന്നു. അപ്പോൾ പിന്നെ ഇത് റെസിസ്റ്റൻ അല്ലാതെ പിന്നെ എന്താ, റെസിസ്റ്റൻ്റെ ഡെഫിനിഷൻ മാറ്റുക. ഡെഫിനിഷൻ മാറ്റിയിട്ട് എന്താ,
വേണമെങ്കിൽ നമുക്ക് പറയാം, മനസ്സിലായില്ലേ? അപ്പോൾ എനിവേ, അല്ലാതെ പണ്ടത്തെ റസിനാണെങ്കിൽ തന്നെയാണ്. അപ്പോൾ അത് അവിടെ റിയാലിറ്റി റിയാലിറ്റി അവിടെ ഉണ്ട്. ഈവൻ ഫെഡറൽ ജഡ്ജ് ആവുമ്പോൾ അവർ അതിനെ ഡിനൈ ചെയ്യണമെങ്കിൽ, എങ്കിൽ കൂടിയും ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, രൂപ അല്പം നില മെച്ചപ്പെടുത്തി വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷപരമായിട്ടുള്ള വാർത്ത. അത് രൂപ ഡോളറിനെ അപേക്ഷിച്ച് നില മെച്ചപ്പെടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, ഈ വീക്കിൽ വീണായിരുന്നു ഗോൾഡ്, പക്ഷേ വീണിട്ടില്ല. അത് വലിയൊരു അത്ഭുതമാണ് ഇത്രയും ദിവസങ്ങൾ. കാരണം അത്രയും മാത്രം ഉയർച്ച വന്നിട്ട് ഗോൾഡ് $100 മുകളിലേക്ക് ഗോൾഡ് ഉയരുന്ന അവസ്ഥയിലേക്ക് വന്നൊക്കെയാണ്. അപ്പോൾ ഗോൾഡിന് നല്ല സപ്പോർട്ട് ഉണ്ടെന്നും ഇന്ത്യ തന്നെ പറയാനുള്ളത്, നാളത്തെ സ്വർണ്ണയുടെ പറഞ്ഞതിന് വിൽക്കുന്ന ആളുകൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇന്ദ്രജിൽ ഇങ്ങോട്ട് പറഞ്ഞതായിരുന്നു 36,800 വാങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എല്ലാവരും വാങ്ങിയിട്ടുണ്ടെന്ന് ഇന്ദ്രജിൽ വിശ്വസിക്കുന്നു. എനിവേ, വിൽക്കാനുള്ളവർ വെയിറ്റ് ചെയ്യാനാണ് ഇന്ദ്രജിൽ പറയുന്നത്. ഇന്ദ്രജിൽ അന്ന് പറഞ്ഞതുകൊണ്ട് വിൽക്കാതിരുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ചെറിയ സ്വർണ്ണമൊക്കെ വിറ്റും വാങ്ങുന്ന ആളുകളുണ്ടല്ലോ, അത് എപ്പോൾ വാങ്ങിയാലും എപ്പോൾ വിറ്റാലും കണക്കാനായിട്ടു. അപ്പോൾ അതിൻ്റെ വേറെ കാര്യം, ഇനി വിൽക്കാനുള്ളവർ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യയിലെ പഠന റിപ്പോർട്ട്. അതേപോലെ വാങ്ങാനുള്ളവരോട് എല്ലാവരും ഇന്ത്യയിൽ 36,800 വാങ്ങാൻ പറഞ്ഞിട്ട്, ഇന്ത്യയിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് പറയുന്നത്. നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായില്ല, കാരണം ഇന്ത്യയിൽ പറഞ്ഞ ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും ചിലപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ റിസൾട്ടുകൾ നിങ്ങൾ നോക്കുക, അതായിരുന്നു ഏറ്റവും വലിയ കാര്യം. ഇന്ത്യയിൽ 36,800 എല്ലാം നിൽക്കും പറഞ്ഞിട്ടുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട്, കാരണം നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയിട്ട്. കാരണം തകർന്നടി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് അതിലൊക്കെ. ഒരുപാട് സ്ട്രാറ്റജി, ഒരുപാട് ടെക്നിക്കൽ ആൻഡ് ഫണ്ടമെൻ്റൽ ഡാറ്റാസുകളൊക്കെ അൻവേസ് ചെയ്തിട്ടാണ് പറയുന്നത്. എങ്ങനെയെന്നുള്ളത് മൊത്തം ഇത് കഴിഞ്ഞ പിന്നെ ഇന്ദ്രജിലിൻ്റെ നിലനിൽപ്പില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇനി ഇന്ദ്രജിലിന് പറയാനുള്ളത് വെയിറ്റ് ചെയ്യുക. പിന്നെ വാങ്ങാനുള്ള ആളുകളോട് ഇന്ദ്രജിൽ ഇപ്പോൾ വാങ്ങാൻ പറയുന്നതിൽ അർത്ഥം ഇല്ല. ഇതിൻ്റെ താഴേക്ക് ഗോൾഡ് നിങ്ങൾക്ക് കേരളത്തിൽ വാങ്ങാൻ കിട്ടും എന്നാണ് ഇന്ദ്രജിലിൻ്റെ പഠന റിപ്പോർട്ട്. സോ വാങ്ങുന്ന ആളുകളെ നിറയിൽ നിർബന്ധിക്കാറ്. ബട്ട് മെറ്റലിൻ്റെ ഇൻസൈഡ് ദ ഡിമാൻഡ്, സേഫ് ഹാവൻ, സ്റ്റേബിൾ സ്റ്റോർ വാല്യൂ, ദ റിയൽ മണി, അറിഞ്ഞില്ലേ? ഈ സാധനം ഇതിൻ്റെ ഡിമാൻഡ് വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ വിലയല്ല കേട്ടോ, ശരിക്കും ഇതിൻ്റെ വില എത്രയോ നേരത്തെ സ്വർണ്ണ വിലയൊക്കെ വില. പക്ഷേ ഈ കാര്യം പറഞ്ഞാൽ വളരെ അത്യാവശ്യം. അതുകൊണ്ട് ഇതിൻ്റെ ആക്ച്വൽ ഫെയർ വാല്യൂ അല്ല, ബിലോ ഫെയർ വാല്യൂവിൻ്റെ താഴെയാണിതുള്ളത്. സെൻട്രൽ ബാങ്കുകൾ മൊത്തം ടണ്ണ കണക്കിന് വാങ്ങി കൂട്ടുകയാണ്. അതുകൊണ്ട് എല്ലാവരും കറൻസി സേവ് ചെയ്യുന്നതിന് പകരം ഗോൾഡ് സേവ് ചെയ്യുക. ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ, എന്തെങ്കിലും അതൊന്നും ഞാൻ മാറ്റി പറയുന്നില്ല. ഗോൾഡ് ഫ്യൂച്ചറിൽ വലിയ നമ്പറുകളിലേക്കാണ് പോകുന്നത് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നാളത്തെ സ്വർണ്ണയെ കുറിച്ച് പറയുന്നത് രൂപ നില മെച്ചപ്പെടുത്തുക, കാരണം ആഗോള വിപണി ഇത്ര വലിയ രീതിയിൽ ഉയർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ രൂപ നില മെച്ചപ്പെടുത്തുക, കാരണം നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ ശരി വരുന്നുണ്ട്. എനിവേ, എന്താ പറയുക, ചെറിയ രൂപയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ചെറിയ നെഗറ്റീവ് ഡിപ്പണി, പക്ഷേ അത് 80 രൂപ കുറയുന്ന അവസ്ഥയിലേക്കല്ല. സ്വർണ്ണവില മാറ്റമില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. പക്ഷേ ആഗോള വിപണി സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോള വിപണി അടിസ്ഥാനത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ, കാരണം ബിക്കോസ് ഗ്ലോബൽ റിസർവ് കറൻസി എന്ന് പറയുന്നത് ഡോളറാണ്. എങ്ങനെ നമ്മൾ ഡോളറൊക്കെ തകർന്ന് തരിപ്പണമാകുക എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി, അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മളെപ്പോഴും ആഗോള വിപണി സ്വർണ്ണവില കുതിക്കുന്നതിന് വല്ലാത്ത ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡോളറാണ് ഇപ്പോൾ ഉള്ള ഒരു ബക്കറ്റ് ഓഫ് കറൻസികളിൽ കുഴപ്പമില്ലാത്ത. ഈ ഗ്ലോബൽ റിസർവ് കറൻസി പറയപ്പെടുന്ന അതാണ്, ലേറ്റർ ഡോണോ, കാരണം തകർന്നിരിപ്പണമായി പോകുന്ന സാധ്യതയുണ്ട്. അപ്പോൾ ആഗോള സ്വർണ്ണവില കുതിക്കുകയാണ്. ഇത് നല്ല ഒരു ഇതാണ്. ഇന്ന് ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ജോബ് റിപ്പോർട്ട് വരാനുണ്ട്, മറ്റുള്ള നോൺ ഫാം പേറോൾസും അതൊക്കെ വരാൻ. നെക്സ്റ്റ് വീക്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരും. അപ്പോൾ ഈ പ്രൈസ് ഗോൾഡിന് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞാലേ, അപ്പോൾ എന്താ ഗോൾഡ് ഇപ്പോൾ 38,000 കടക്കും എന്നൊക്കെ പേരുകൾ എന്തെങ്കിലും ഓർക്കുന്നില്ല എന്ന് ചുവാ വേറൊക്കെ ചോദിച്ചിട്ടുണ്ട്. യാസ്മിൻ ഗഫൂർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 38,000 കടക്കുന്ന എന്തെങ്കിലും പണ റെക്കോർഡിലുണ്ട്. പിന്നെ എന്താണ്, 38,500 ക്രോസ് ചെയ്ത് പോകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും ചൈന തൈവാനൊക്കെ നമ്മൾ ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതിലിപ്പോൾ റഷ്യ ഉക്രൈൻ എന്ന ആക്രമണം, ഇനിയിപ്പോൾ ഒപെക്കിൻ്റെ റിപ്പോർട്ട് വരാനുണ്ട് ഈ വീക്കിൽ. അവരും കൂടി കൂടുതൽ പ്രൈസ് അങ്ങോട്ട് ഉയർത്താൻ നല്ലേ. ഗോൾഡ് പറഞ്ഞോ. ഓക്കെ, എല്ലാവരും വീഡിയോയിലേക്ക് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ് ബന്ധപ്പെട്ട് വിട്ടുണ്ട്. താങ്ക് യു. ഇത്രയും പറഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള ഗോൾഡ് പ്രൈസ് എന്താണെന്ന് പറയാൻ മറന്നിട്ടുണ്ട്, അത് പറയാം. ഓക്കെ, ഞാൻ പുതുതായി കാണുന്ന ആളുകൾക്ക് കാരണം തരുമോ. പണ്ട് ഞങ്ങൾക്ക് സാറുണ്ടായിരുന്നു, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എന്താ വെച്ചാൽ ഞാൻ ഗോൾഡ് പ്രൈസ് എന്താ പറയുന്നത് പറയാൻ പറ്റിയ കാര്യങ്ങൾ. ഗോൾഡ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 37,850 രാവിലെ 200 കൂടിയാണ്, 37,850 ആയിട്ടുണ്ട്. 120 രൂപയാണ്, എന്തിനുള്ളൂ 38,000 ആവാനുള്ളൂ. ഓക്കെ, 37,850 ഇപ്പോൾ ഉള്ളതില്ല. അപ്പോൾ സാറിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓർഗാനിക് കെമിസ്ട്രിയിൽ കാർബൺ ഉണ്ടോയെന്ന് ചോദിക്കാൻ വേണ്ടി, അതായത് കാർബണും ഹൈഡ്രജനും അങ്ങനെയൊക്കെ അടങ്ങിയതാണല്ലോ ഓർഗാനിക് കെമിസ്ട്രി. എല്ലാം എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാം ഉണ്ട്, മാത്രമല്ല കാർബണും ഹൈഡ്രജനും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി അതൊക്കെ വേറെ വിഷയം, ഹൈഡ്രോ കാർബണൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ ഓർഗാനിക് കെമിസ്ട്രിയിൽ കാർബൺ ഉണ്ടോയെന്ന് ചോദിക്കുന്നത് ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ ബിരിയാണിയിൽ ചിക്കൻ ഉണ്ടോയെന്ന് ചോദിക്കുന്ന പോലെയാണ്. ഓക്കെ, അതേപോലെ ഇപ്പോൾ നമ്മൾ ഗോൾഡ് പ്രൈസ് പറയാൻ മറന്നത് ഇപ്പോൾ ഉള്ളത് പറഞ്ഞേ, ആദ്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു എത്രയാണ് എന്താണെന്നൊക്കെ ഉള്ളത്, പക്ഷേ അത് പറഞ്ഞതേ ഉള്ളൂ. ഈ സാറിൻ്റെ തന്നെ വേറൊരു രസമുണ്ട് അതിൽ, നുണകളില്ലാത്ത രീതിയിൽ പറയാം. കാരണം എന്താ, ഇതിൽ ഉറപ്പുള്ള കാര്യം എന്താ വെച്ചാൽ, നേരം വൈകി വരുന്ന ഉണ്ട് ക്ലാസ്സിൽ കയറി വരും നേരം വൈകിയാണ്ട്. അപ്പോൾ എന്നും ഇങ്ങനെ നേരം വൈകി വരുമ്പോഴേ ക്ലാസ്സിൽ നേരം വൈകി വരുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, ഡിസ്റ്റർബാണല്ലോ മറ്റുള്ള ആളുകൾക്ക്. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു, സാറ് പറഞ്ഞു നിങ്ങൾ നേരം ഭയങ്കര ചൂടാകുന്നൊരു സാറാട്ടത്. അപ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും കഴിയില്ല, അത്രയും സ്ട്രിക്റ്റായിട്ട് അങ്ങനെ എടുക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു, കുട്ടികൾ നേരം വൈകി വന്നപ്പോൾ സാറ് പറഞ്ഞ് ഈ നേരം വൈകി വരുന്ന ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്നോട് പെർമിഷൻ ചോദിക്കേണ്ട, ബാക്കോടെ വന്ന് കയറി ഇരുന്നോണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാറിൻ്റെ ഇതിൽ ഇങ്ങനെ അങ്ങനെ കൈയും വീശി വന്നാൽ എന്താണ്, അപ്പോൾ പല കഥകളും ഉണ്ട് അതിൽ ബാക്കി വരുന്ന ഒരു കഥ എന്താ അത്ര ഓർമ്മയല്ല എന്നാൽ ശരി. അപ്പോൾ നോണ പറയണ്ടല്ലോ എഴുതിയിട്ട്, എനിക്ക് നേരം വൈകി വന്നു നിങ്ങളെ ഊഹിച്ചാൽ മതി, അത് ഉറപ്പില്ല, അത് എന്തായാലും പറയുന്നില്ല. നേരം വൈകി വന്നു ഒരുത്തെ എന്നിട്ട് അവൻ കൈയും എന്താ പറയുക വീശിയ ക്ലാസ്സിൻ്റെ ബാക്കിൽ ഇരുന്നാൽ എങ്ങനെയാണ്, എന്താ അവസ്ഥ ഉണ്ടാകുക, ഇങ്ങനെ ചൂടായിരുന്നു സാറിൻ്റെ അടുത്തിൽ. അപ്പോൾ അതെന്താ പറയുക, കുറച്ചുണ്ട് സംഭവം. അപ്പോൾ ഇന്ദ്രൻ്റെ ഓർമ്മയിൽ ഇങ്ങനെയാണ്, പക്ഷെ അത് ഉറപ്പുണ്ടോ എന്നിപ്പോൾ ചെറിയൊരു ഇതുണ്ട്. ചെറിയ കാര്യം വരുന്ന ആളെ പേരും പറയുന്നില്ല വേറെ കാര്യം. അപ്പോൾ കാര്യം വരുമ്പോൾ കടക്കട ബാക്കി പറയുന്നില്ല. അപ്പോൾ എന്താ പറയുക, അത് ചെറിയൊരു ഓർമ്മയിൽ ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയാത്തത്, അതിൻ്റെ റിയാലിറ്റി എന്താ വെച്ചാൽ. അപ്പോൾ എന്തൊരു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്ലേസ് പറയാൻ വേണ്ടി വന്നാൽ, അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഇതൊന്നും ആരും കേൾക്കണമെന്നില്ല. അതുകൊണ്ടാണ് അവസാനം കയറ്റാറുണ്ട് പറഞ്ഞേ, പറയണ്ട, നിങ്ങൾക്ക് കിട്ടാനുള്ള ഞാൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, പുതിയ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്തുകൊണ്ടാണ് വരുന്നത്.